വന്നാട്ടെ വന്നാട്ടെ കൂട്ടുകാരെ, വന്നാട്ടെ വന്നാട്ടെ കൂട്ടുകാരെ, ചേച്ചിക്കുട്ടി വന്നല്ലോ കൂട്ടുകാരെ, ചേച്ചിക്കുട്ടി വന്നല്ലോ കൂട്ടുകാരെ, വന്നാട്ടെ വന്നാട്ടെ കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും മൈ പാരഡൈസിലേക്ക് സ്വാഗതം. എല്ലാവരും ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിച്ചേ, ചേച്ചിക്കുട്ടിയെ ശ്രദ്ധിച്ചേ. ഇന്ന് ചേച്ചിക്കുട്ടി ഭയങ്കര സംഭവമാണ് പറയാൻ പോകുന്നത്. ഇതുവരെ അറിയാൻ വയ്യാത്തതും ഇതുവരെ ചേച്ചിക്കുട്ടി ശ്രമിക്കാത്തതും ആയ ഒരു കാര്യം കൊണ്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിനകത്ത് ചിലപ്പോൾ നന്നാവാം, ചിലപ്പോൾ അത് മോശമാവാം. എന്തോ ആയാലും നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് ചേച്ചിക്കുട്ടിക്ക് പ്രോത്സാഹനം തരണമെന്ന് വിനീതമായി നിങ്ങൾ താഴ്മയോടെ നിങ്ങളോട് പറയുകയാണ്. അത് നിങ്ങൾക്ക് പിടിച്ചില്ലേലും നിങ്ങളിരുന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ചേച്ചിക്കുട്ടിക്ക് ഒരു ലൈക്കെങ്കിലും തന്നിട്ട് പോകണം. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചേച്ചിക്കുട്ടി ഇത്രയും കഷ്ടപ്പെട്ട് ഓരോ വീഡിയോയും കൊണ്ടുവരുന്നത്. അത് ചേച്ചിക്കുട്ടി ആദ്യമായിട്ട് അങ്ങനെ കാണിച്ചുള്ള വീഡിയോ ഒന്നുമല്ല. അപ്പപ്പോൾ തോന്നുന്നു അപ്പപ്പോൾ കൊണ്ടുവരുന്നു, അത്ര തന്നെ. അന്നേരത്തെ അല്ലാതെ ഒരു പ്ലാനിങ്ങോ ഒന്നുമില്ല. രാവിലെ ഇവിടെ എവിടെയെങ്കിലും ഇന്ന് എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴായിരിക്കും ഇന്ന് എന്താ വീഡിയോ ഇടാം, അപ്പോഴാണ് വരുന്നത്. അല്ലാതെ മുന്നേ കൂട്ടി പ്ലാനിങ് ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ചുമ്മാ ഒരു ശ്രമിക്കുന്നതിന് തന്നെ അല്ലേ. എല്ലാവരും അങ്ങ് പഠിക്കുക. എല്ലാ കാര്യവും നമ്മൾ ഓരോന്നും നമ്മൾ ചെയ്യുന്നത് ആദ്യമേ നമ്മൾ അനുകരിച്ച് നോക്കുന്നു. പിന്നെ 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 പോകെ നമ്മൾ ശരിയായിടും അല്ലേ. നിങ്ങളൊക്കെ അതൊക്കെ സഹിച്ചോളൂ. ചേച്ചിക്കുട്ടിയുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ. ബോറടിച്ചൊക്കെ ഒന്നുമല്ല, നിങ്ങൾ ചിരിച്ച് മണ്ണ് കപ്പാതിരുന്നാൽ മതി. അപ്പോൾ ഇന്ന് ഞാൻ നേരെ വരട്ടെ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്തുവാണെന്നറിയോ, വലിയൊരു സംഭവമാണ്. അതേ, ഇന്ന് ഞാൻ ലവ് ബേഴ്സിൻ്റെ കുറച്ച് മിമിക്രി പറയാൻ പോവാം. 2-3 മിമിക്രി ഒന്ന് അനുകരിക്കാൻ തോന്നി. അതെങ്ങനെ ഇരിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല, നല്ലൊരു ശ്രമം. അപ്പോൾ ഇന്ന് ഞാൻ ഇപ്പോൾ ഒരു ലവ് ബേഴ്സിൻ്റെ സൗണ്ട് ഒപ്പിക്കാം കേട്ടോ. എങ്ങനെയുണ്ട് ലവേഴ്സിൻ്റെ സൗണ്ട്? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇനി അടുത്തത് എന്തുവാ, ഒരു ട്രെയിനിൻ്റെ സൗണ്ട് അല്ല, ഇനി ഒരു മരം മുറിക്കുന്ന സൗണ്ട്. അങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇനി അടുത്തത് ഒരു പട്ടി കരയുന്ന സൗണ്ട്. അത് വലിയൊരു തിമിംഗലം പട്ടിയായിപ്പോയി. എങ്ങനെയുണ്ട്? ഇതൊക്കെയാണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ വന്നത് കേട്ടോ. ഇനി ഒരു ട്രെയിൻ പോകുന്നേ. അങ്ങനെ ഒരു കൊള്ളാവോ? അപ്പോൾ എൻ്റെ മിമിക്രികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെന്തുവാ, ഷെയർ ചെയ്യണം.